ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ കളർ പേപ്പർ ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ട് ചൈനീസ് പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പേപ്പറിൽ വെറൈറ്റി കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഈ ഒരു പേപ്പറിൻ്റെ റേറ്റ് 2.5 രൂപയാണ് കേട്ടോ. ഇനി ഇതിൽ നിന്നും 4.5 സെൻറ്റിമീറ്റർ വീതിയിലും 7 സെൻറ്റിമീറ്റർ നീളത്തിലുമായിട്ട് 6 പീസ് പേപ്പർ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വയ്ക്കാം. ഇനി പേപ്പറിന് ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് വീണ്ടും മടക്കാം. ഇതേപോലെ തന്നെ മുഴുവനായിട്ടും മടക്കിയെടുക്കാം. അതിനുശേഷം ഈ പേപ്പർ ഇതേപോലെ 2 ആയിട്ടൊന്ന് മടക്കുക. ഇനി ഈ ഒരു പേപ്പറിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് സ്റ്റാപ്ലയർ വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി പേപ്പറിൻ്റെ ഒരു സൈഡ് ഈ ഒരു ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് 2 ആയി മടക്കുക. ഇതേ ഒരു അളവിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡും കൂടെ കട്ട് ചെയ്തെടുക്കാം. പേപ്പറിൻ്റെ 2 ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇനി ഇതേപോലെ 2 ഭാഗവും നന്നായിട്ട് വിടർത്തി കൊടുക്കുക. ഇതേപോലെ ചെയ്തു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ലെയർ പേപ്പറൊക്കെ ഇതേപോലെ മുകളിലേക്കായിട്ട് വലിച്ചു വെച്ച് കൊടുക്കാം. സൂക്ഷിച്ചു വേണം വലിക്കാനായിട്ട്, പെട്ടെന്ന് കീറിപ്പോകാൻ ചാൻസ് ഉള്ളൊരു പേപ്പറാണിത്. ഒന്നിന് പുറകിലൊന്നായിട്ട് ഇതേപോലെ 6 പീസ് പേപ്പറും മുകളിലേക്ക് വലിച്ചു വെച്ച് കൊടുക്കണം. എല്ലാ ലെയർ പേപ്പറും ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയുള്ളൊരു അടിപൊളി ഫ്ലവറാണ് നമുക്ക് കിട്ടുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫ്ലവറാണിത്. ഇനി ഫ്ലവറിനൊരു സ്റ്റെം വെച്ച് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലുള്ളൊരു നൂൽക്കമ്പിയാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന ചെറിയ കമ്പീൻ്റെ പീസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്ലവറിൻ്റെ സെൻറ്ററിലൂടെ ഈ കമ്പി ഒന്ന് ഇതേപോലെ ഇറക്കി വെച്ചു കൊടുക്കാം. ഫ്ലവറിൻ്റെ താഴ്ഭാഗത്തായിട്ട് കാണുന്ന ഈ കമ്പി ജസ്റ്റ് ഇതേപോലെ ഒന്ന് പിരിച്ച് വെച്ചു കൊടുക്കുകയാണ്. ഇനി ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ച് ഈ കമ്പി മുഴുവനായിട്ടും ഇതേപോലെ ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫ്ലവർ അല്ലേ ഇത്. പല കളർ പേപ്പർ ഉപയോഗിച്ച് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.